എനിക്കേറ്റവും സ്നേഹമുള്ള സഹോദരങ്ങളെ, ഇപ്പോൾ ഒരു വാക്ക് നിങ്ങൾ പറയുന്നത് എനിക്ക് നിങ്ങൾ സന്തോഷമല്ലായിരിക്കുമെങ്കിൽ പോലും അവസാന വാക്ക് പറയുവാൻ ഞാൻ അനുവദിക്കണം. ഈ കഴിഞ്ഞ ദിവസം മനോജന്റെ ഒരു സ്നേഹമുള്ള സഹോദര വൈദികൻ വാട്സപ്പിലൊരു സന്ദേശം അയച്ചിരുന്നു. പറ്റും വായിച്ചിങ്ങനെ ഇപ്രകാരമാണ് അച്ഛൻ എഴുതിയിരിക്കുന്നത്: സഹിതാവായ ദൈവം സ്വർഗം മനോഹരമാക്കുന്നതിന് വേണ്ടിയിട്ട് ആ ചുമതല മാരാഹമാരെ ഏൽപ്പിച്ചു. മാരാഹമാരെ അതിനുവേണ്ടി പരിശ്രമിച്ചു, എന്തായാലും സഹിതാവായ ദൈവത്തിന് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ആ സഹിതാവ് മനോജനെ വിളിച്ച് ദൗത്യം നിർവഹിക്കാനായിട്ട് ചുമതലപ്പെടുത്തി. ബാക്കി ഞാൻ പറയുന്നില്ല, എങ്കിലും നമുക്ക് എല്ലാവർക്കും വ്യക്തിയോട് അറിയാവുന്ന പോലെ തന്നെ നമ്മുടെ വിധപിതാവ് വളരെ മനോഹരമായിട്ട് നമുക്കറിയാവുന്നതിൽ കൂടുതലായിട്ട് ഇസ്ലാമിക തുറങ്ങുന്നുണ്ട് മനോജസിനെ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നുണ്ടായി. തീർച്ചയായിട്ടും മനോജസിനെ ഏൽപ്പിച്ച ദൗത്യം ഇതായിരുന്നു. ആ ദൗത്യം പുത്രനെ ഏൽപ്പിച്ച ദൗത്യമായിരുന്നു. ഈ ഭൂമി സ്വർഗമാക്കുന്നതിനായിട്ട് പിതാവിന്റെ ഇഷ്ടം നിർവഹിച്ചതുപോലെ നമ്മൾ നിർവഹിച്ചുകൊണ്ട് നിത്യസൗഖ്യം പ്രാപിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈശോയെ പിതാവ് അയച്ചത്. ആ ദൗത്യം ഏറ്റെടുത്തുകൊണ്ടാണ് മനോജൻ ഒരു പുരോഹിതനായിട്ട് അഭിഷിക്തനായത്. ആ ദൗത്യം മനോഹരമായിട്ട് പിതാവാദ്യം ആഗ്രഹിക്കുന്ന പോലെ നിർവഹിച്ചുകൊണ്ട് പുത്രനെ പറയാൻ സാധിക്കത്തക്ക വിധത്തിൽ, മനോജനും പറയത്തക്ക വിധത്തിൽ പിതാവെ എല്ലാം പൂർത്തിയായി എന്ന് പറഞ്ഞുകൊണ്ട് പിതാവിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കുവാനായിട്ട് നല്ലൊരു ആ ദൈവം കാരണമാക്കി. അപ്പോൾ തീർച്ചയായിട്ടും ഒരിക്കലും നമുക്ക് നഷ്ടപ്പെടാത്ത സഹിതാവാദി വിധത്തിൻ്റെ മറുപടിയിലാണ് എല്ലാം പൂർത്തിയാക്കി എന്ന് പറഞ്ഞപ്പോൾ ദൈവം പറഞ്ഞു, നീ എൻ്റെ പ്രിയപ്പെട്ട പുത്രനാണ്, എൻ്റെ വലത് വശത്തിരിക്കുന്നതെന്ന്. അവിടെ ആ വലിയ ദൈവം ആഗ്രഹിക്കുന്ന ആ വലിയ സൗഭാഗ്യമാണ് നമ്മുടെ പ്രിയപ്പെട്ട മനോജൻ ഇപ്പോൾ കരസ്ഥമാക്കിയിരിക്കുന്നത്. ഇപ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ പിന്നിൽ പോയി നിൽക്കുവാനൊരു കാരണമില്ല. ഇതിനേക്കാൾ കൂടുതൽ നല്ല വാർത്ത നമുക്ക് കിട്ടാനില്ല. ഇപ്രാദ്യം ദൈവത്തിൻ്റെ മനോജൻ്റെ മനോജനെ നമ്മൾ സമർപ്പിക്കാം. മനോജനെ സന്നയെ ചേർന്ന കാലം തുടങ്ങി വൈദികൻ ശേഷം അതിനുശേഷം എനിക്ക് വളരെയും അടുത്ത പരിചയമുണ്ട്, ബന്ധമുണ്ട്. ഇവിടെ വ്യക്തിമാരുടെ പല കാര്യങ്ങളും ഒരുപക്ഷെ നമ്മുടെ പിതാവിനോട് അവസാനത്തെ പ്രയാത്തി കാര്യങ്ങളും പലപ്പോഴും ഞാനും മറ്റു പങ്കുവച്ചിട്ടുണ്ട്. മനോജൻ തീർച്ചയായിട്ടും പിതാവാദ്യം ആഗ്രഹിച്ച പോലെ സ്വർഗം പണിയുവാനായിട്ട് ഈശോയെ പോലെ അയച്ചു. ഈശോ നടന്ന വഴിയെ തന്നെ സർവജ് നടക്കുകയും ചെയ്തു. നമ്മുടെ തോമസിയായോട് ഈശോ പറഞ്ഞതുമാണല്ലോ, സുഖത്തിലേക്ക് വഴിയെ ഇങ്ങോട്ടാണ് പോകുന്നതെന്ന് മനസ്സിലാക്കാൻ ചോദിച്ചപ്പോൾ, ഇങ്ങോട്ടാണ് പോകുന്നത് ചോദിച്ചപ്പോഴേക്കും, എങ്ങനെയാ പോകേണ്ടതെന്ന് ചോദിച്ചപ്പോഴേക്കും ഈശോ പറഞ്ഞതാണ്, ഞാനാണ് വഴിയും സത്യവും ജീവനും. അപ്പൊ തീർച്ചയായിട്ടും ആ പരിഹം ഏറ്റുവാങ്ങിയ മനോജന്റെ അത് യാഥാർത്ഥ്യമാക്കിയിരിക്കുകയാണ്. ആ മനോജന് ഇന്ന് ആ ഈശോയുടെ പരിഹത്തിന് സ്വീകരിച്ചുകൊണ്ട് വേദക്രിസ്തുവായിട്ട് ജീവിച്ച മനോജന് നമ്മോട് പറയുകയാണ്, ഞാനാണ് വഴിയും സത്യവും ജീവനും. സ്വർഗത്തിലേക്ക് വഴി കാണിച്ചുകൊണ്ട് പുരോഹിത ജീവിതം കുറച്ചു കാലം ഉണ്ടായിരുന്നപ്പോഴും വഹിച്ചുകൊണ്ട് സ്വർഗത്തിലുള്ള പിതാവിന്റെ അസത്യം നമ്മൾ കാണിച്ചുകൊണ്ട് പിതാവ് നൽകുന്ന ജീവനെ നമുക്ക് തരുന്നുകൊണ്ട് മനോജൻ ജീവിച്ചു. മനോജന്റെ മനോഹരമായിട്ട് വചന പ്രഘോഷണം വഴിയായിട്ട് മനോജന്റെ മനോഹരമായിട്ട് കഴിവുകൾ വിചാരിച്ച് കലാകരൻ എന്ന നിലയ്ക്ക് അവർ തന്നെ മനോജന് സുന്ദരമായ ഒരു ജീവിതം വഴിയായിട്ട് പിതാവിന്റെ പക്കൽ എത്തിച്ചിരുന്നിരിക്കുകയാണ്. എനിക്ക് മനോജൻ ഇത്ര പെട്ടെന്ന് പോയി എനിക്ക് സങ്കടമുണ്ട്. ഞങ്ങളെയൊക്കെ പറഞ്ഞ് വിടേണ്ട മനോജന് പറഞ്ഞ് വിടേണ്ട ഒരു അവസ്ഥ ഉണ്ടാകുന്നത് എനിക്ക് വ്യക്തിപരമായിട്ട് വേദനയുടെ അവസരമാണ്. എങ്കിലും ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് കീഴ്വിടണമല്ലോ.
അല്ലെങ്കിൽ എനിക്കൊരു സന്തോഷമുണ്ട്. ഈ പാപിയായ എന്നെ ഈശോയുടെ തനിപ്പേരെ അടിപ്പിക്കുവാനായിട്ട്, ഈശോ ജീവിതം കാണിച്ചു തരുവാനായിട്ട്, ഒരു പുരോഹിതനായിട്ട് മനോജനെ അഭിഷേകം ചെയ്യുന്നതിനുള്ള ആ വലിയ ഭാഗ്യം കിട്ടിയതിൽ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. അത് ഞാൻ നല്ല ജീവിതത്തിൽ നിന്ന് നന്ദി പറയുന്നു. എന്റെ അച്ഛൻ ജീവിച്ചത് ഈശോയുടെ ജീവിതമായിരുന്നു, അതവിടെ ഒരു മാതൃകയാണ്. ഒരുപക്ഷെ മനോജന്റെ ജീവിതം കാഴ്ച മുന്നോട്ട് നേരത്തെ മുന്നോട്ട് പോയത് മനോജന്റെ ആ ജീവിതശൈലി, ഈശോയുടെ ജീവിതശൈലി നമ്മൾ അനുകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അതാണ് ജീവിതത്തിന് ഇഷ്ടം. അതുകൊണ്ട് മനോജൻ തനിക്ക് വേണ്ടി ജീവിക്കാതെ മറ്റൊക്കെ വേണ്ടി ജീവിച്ച ഈശോയുടെ എല്ലാ വചനം പ്രഘോഷിക്കുന്നതിനുള്ള, സ്വർഗം പോലും ഉപേക്ഷിക്കുന്നതിനുള്ള ആ ത്യാഗസന്നദ്ധത, അത് അത് ഏകദേശം അവസാനം കുരിശിച്ചതുകൊണ്ട് വേണ്ടി മരിക്കുന്നുള്ള ആ സന്നദ്ധത മനോജിച്ച് നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അത് നമ്മൾ അംഗീകരിക്കാം. ഈ അവസരത്തിൽ പ്രിയപ്പെട്ട അച്ഛന്മാരും വൈദികരും കാണാൻ കൊണ്ടുപോവുകയാണ്. ഒരുപക്ഷെ നമുക്ക് വേണ്ടി നമ്മുടെ മുമ്പിൽ വസിക്കുന്ന ദാരിദ്ര്യ ചെയ്തതിനുള്ള വഴിയും സത്യവും ജീവനുമായിട്ട് മനോജൻ ജീവിച്ചു. അത് ഈശോയുടെ ജീവിതമായിരുന്നു. ഇവിടെ ഇന്നലെ ഞാൻ വൈകിട്ട് രക്തച്ഛനെ സ്വജനെ കാണാൻ പോയിരുന്നു. അതിനുശേഷം വഴി കിടക്കുന്ന വണ്ടി കാണാൻ പോയി. വണ്ടി കണ്ടപ്പോഴും കാണാണ്ട് ചേട്ടൻ ഒരു യൂണിവേഴ്സിറ്റി കൊണ്ട് മൂടിയിട്ടിരിക്കുന്നതായിരുന്നു. അതാണെങ്കിൽ അപ്പോൾ ഇടിച്ച് തന്നെ കിടപ്പുണ്ട്. ഞാൻ നോക്കി നോക്കി കണ്ടു. പിതാവ് ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി കരോട്ടച്ഛന് പിതാവിനോട് പറഞ്ഞ കാര്യം. ഈ മനോജച്ചൻ ഞങ്ങൾക്ക് വേണ്ടി മരിച്ചു എന്ന്, ആ വണ്ടി കണ്ടപ്പോഴ് മനോജച്ചന് മരിച്ചു തീർച്ചയാണ്. അതിനേക്കാൾ അത്ഭുതം എനിക്ക് തോന്നുന്നത്, ഈ മനോജച്ചൻ മരിച്ചില്ലായിരുന്നെങ്കിൽ ആ വണ്ടി ഉണ്ടായിരുന്ന മനോജച്ചന്റെ വളരെ അടുത്തറിയുന്ന മനോജൻ ജോയിയായിരുന്ന അവസരത്തെ വെച്ച് അറിയുന്ന കരോടത്തിനെയും മറ്റുള്ളവരുടെയും മറ്റുള്ളവരും ഇന്ന് ജീവിക്കില്ലായിരുന്നു. അവരെല്ലാവരും രക്ഷപ്പെടുത്തിയത് ഈ മനോജച്ചനാണ്. മറ്റുള്ളവർ രക്ഷിക്കാൻ വേണ്ടി സ്വന്തം ജീവൻ സൃഷ്ടിച്ചു. ഈ നമുക്ക് അവർക്കാം സൃഷ്ടിച്ചിരുന്നു കൊണ്ട് അവിടെ നമ്മുടെ മെച്ചത്തിരുന്നവരെ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിനായിട്ട് അവിടെ അനുധാവനം ചെയ്യാൻ സാധിക്കുന്ന പ്രാർത്ഥിക്കാം. കുട്ടിന് വേദനിക്കുന്ന അവരൊത്തും പറയുന്ന അച്ഛന്മാരുടെ എല്ലാം വേദനയ്ക്ക് അറിയാം. അതോർപ്പിക്കുന്ന എല്ലാവരും പ്രാർത്ഥന സ്മരിച്ചുകൊണ്ട് സ്വർഗ്ഗിരുന്നുകൊണ്ട് മനോജൻ നമ്മുടെ അഭിതാവിനെ വിഗ്രഹിക്കുക അനുഹിക്കട്ടെ എന്ന് അദ്ദേഹം മോദിച്ചുകൊണ്ട് നമ്മുടെ അന്യമായ ശുശ്രൂഷ നമ്മുടെ മനോജനുള്ള സ്നേഹത്തിന്റെ കടപ്പാടിന്റെയും ഭാഗമായിട്ട് നമുക്ക് കാഴ്ചവെക്കാം. നമുക്ക് എല്ലാവർക്കും എഴുന്നേറ്റ് നിൽക്കാം. മരിച്ചവരെ ഉയർപ്പിക്കുന്നവരും ജീവിക്കുന്നവരെ രൂപാന്തരപ്പെടുത്തുന്നവരും പാപികളെ അനുഗ്രഹിക്കുന്നവരുമായ കർത്താവേ, അങ്ങയുടെ മലയമായ തിരുത്തത്തെ ഞങ്ങൾ ആരാധിക്കുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. എന്നിവിടുന്നാൽ അങ്ങ് ആകാശത്തിന്റെയും ഭൂമിയുടെയും രാജാവുന്നു. ജീവന്റെയും മണത്തിന്റെയും നാഥനം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും. നമ്മുടെ പ്രിയപ്പെട്ട മനോജച്ഛൻ വിശ്വസ്തതാപൂർവം പൂർത്തിയാക്കിയ വൈദിക ജീവിതത്തിന് ദൈവം നൽകുന്ന നിത്യസമ്മാനത്തെ സൂചിപ്പിച്ചുകൊണ്ട് അഭിവിന്ദ് പിതാവ് മനോജച്ഛനെ പുഷ്പമുടി അണിയിച്ചുകൊണ്ട് സ്വർഗകിരീടം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ നല്ലവണ്ണം യുദ്ധം ചെയ്തു, ഞാൻ എന്റെ ഓട്ടം പൂർത്തിയാക്കി, എന്റെ വിശ്വാസം ഞാൻ സംരക്ഷിച്ചു. അതിനാൽ നീതിയുടെ ന്യായാധിപനായ ദൈവം നീതിയുടെ കിരീടമെന്നെ അണിയിക്കുമാറാകട്ടെ. വിശ്വസ്തരായ പിതൃക്ക് വാഗ്ദാനം ചെയ്തിരിക്കുന്ന നിത്യാനന്ദത്തിലേക്ക് ദൈവം മനോജനെ പ്രവേശിപ്പിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ട മനോജച്ഛൻ തന്റെ ഭവനമായിരുന്ന ദേവാലയത്തോടും
ബലിയർപ്പിച്ചിരുന്ന ബലിപീഠത്തോടും തനിക്ക് ഏൽപ്പിക്കപ്പെട്ടിരുന്ന ദൈവജനത്തോടും ഇതാ ഇപ്പോൾ യാത്ര പറയുകയാണ്. ഈ യാത്ര മൊഴിയെ സൂചിപ്പിച്ചുകൊണ്ട് മനോജത്തിന്റെ ബാച്ചുകാരായി വൈദികൾ ബലിപീഠത്തിലും തുടർന്ന് ദേവാലയ കവാടങ്ങളിൽ മനോജത്തിന്റെ ശവമഞ്ചമുത്തിച്ചുകൊണ്ട് യാത്ര ചോദിക്കുന്ന വികാര നിർഭരമായ സമയമാണിത്. തീക്ഷണമതിയായ കലാകാരനായി ഒരു വൈദികൻ, നന്മയുള്ള ഒരു സഹോദരൻ, പ്രിയങ്കരനായ ഒരു സുഹൃത്തിനെ, കാരുണ്യം നിറഞ്ഞ ഒരു മനുഷ്യ സ്നേഹിയെ നഷ്ടപ്പെടുന്നതിന്റെ സങ്കടം ഞങ്ങൾക്ക് ഏവർക്കും ഉണ്ടെങ്കിലും പ്രിയപ്പെട്ട മനോജൻ സാർ അച്ഛന്റെ ജീവിതത്തിലൂടെ ഒഴുകിയിറങ്ങിയ അനേകം നന്മകളിലൂടെ അച്ഛൻ ഇനിയും ജീവിക്കുമെന്ന പ്രത്യാശയോടെ പിതാവായ ദൈവത്തിന്റെ ഭവനത്തിൽ തനിക്കായി ഒരുക്കിയിരിക്കുന്ന വീട്ടിലേക്ക് പ്രിയപ്പെട്ട മനോജൻ സാർ ഞങ്ങൾ അങ്ങേ സ്നേഹത്തോടെ യാത്രയാക്കുന്നു. Thank you.
സിമിത്തേരിയിലേക്ക്.